ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ ഓം കൃഷ്ണ. നമോ പ്രണാമം ഭഗവതേ മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഈശോപനിഷത്ത് ഇന്നലെ നമ്മള് ധ്യാനമന്ത്രം കണ്ടു. എന്താണ് ധ്യാനമന്ത്രം? പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. എന്താണ് എന്റെ അർത്ഥം? നമ്മൾ കണ്ടത് പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണമെടുത്താലും പൂർണ്ണമായി തന്നെ അവശേഷിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ ആരാണ്? എങ്ങനെയാണ്? സത്യം പൂർണ്ണനുമായതിനാൽ അദ്ദേഹത്തിൽ ഉദ്ഭവിച്ച പ്രപഞ്ചവും മറ്റെല്ലാം പൂർണ്ണമാണ്. പരമദിവ്യോത്തമ പുരുഷൻ സത്യമാണ്, പൂർണ്ണമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെയായിരിക്കും? പരിപൂർണങ്ങളായിരിക്കും. അദ്ദേഹത്തിൽ നിന്ന് എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണ്ണനായിട്ട് അവശേഷിക്കും. അതാണ് നമ്മള് ധ്യാന മന്ത്രത്തിൽ കണ്ടത്. ഇനി നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. ഈശോപനിഷത്ത് മന്ത്രം 1. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഒന്നാമത്തെ മന്ത്രം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാം കൃതാ കസ്യ സിദ്ധനം. എന്തിവിടെ പറയുന്നത്? ഈശാവാസ്യം ഇതം സർവം, അതായത് ഈ പ്രപഞ്ചത്തിനുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ഈശോപനിഷത്തിലെ പ്രപഞ്ചത്തിനകത്തുള്ള സർവചരാചരങ്ങളും ഈ ഭൗതിക പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ്? ഭഗവാന്റെ, ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. മാത്രമല്ല അതെല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഈശ്വരനാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തരും നമുക്ക് നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുതകൾ മാത്രം നമ്മൾ സ്വീകരിക്കുക. നമുക്ക് നീക്കി വെച്ചിരിക്കുന്നത് എന്താണോ, കാരണം ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഈശ്വരനാണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ നമുക്കും ഒരു അർഹതപ്പെട്ട വിഹിതം ആര് നീക്കി വെച്ചിട്ടുണ്ട്? ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം സ്വീകരിക്കുക, അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ഇതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അതായത് പ്രപഞ്ചത്തിനകത്തുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യണം? തനിക്ക് അവകാശപ്പെട്ട നീക്കി വയ്ക്കപ്പെട്ട വിഹിതങ്ങൾ, അർഹമായ വിഹിതം വസ്തുതകൾ മാത്രം സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല. അപ്പൊ നമ്മള് ഉപദേശാമൃതത്തെ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടില് അമ്മ മക്കൾക്ക് ഭക്ഷണം വിളമ്പി വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റ് വെച്ചിട്ടുണ്ടാവും. ആ പ്ലേറ്റിലുള്ളത് മാത്രമേ അവർ എടുക്കാൻ പാടുള്ളൂ. അല്ല മറ്റുള്ളവർ എടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും? അമ്മ വഴക്ക് പറയും. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ മക്കളാണ് എല്ലാവരും, എല്ലാ ചരാചരങ്ങളും. അപ്പൊ ഓരോരുത്തരും മനുഷ്യനാകാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, എല്ലാതും. അപ്പൊ ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് നീക്കി വെച്ചിട്ടുണ്ട്? ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും അർഹതമായ വസ്തുവകകൾ മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അതാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഒന്നാമത്തെ മന്ത്രം
പ്രപഞ്ചത്തിനകത്തുള്ള സർവ്വചരാചരങ്ങളും ഈശ്വരന്റെ ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ധനം ആശിക്കരുത്. ആശിക്കരുത്. മനസ്സിലായോ? ഓ, നമ്മൾ ചെയ്യാത്തൊരു കാര്യമല്ല എന്നിട്ട്. എന്താണ് അപ്പോ പറഞ്ഞൊരാള് ശ്ലോകം വേണം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ, പറഞ്ഞോളൂ. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. മറ്റുള്ളവരുടെ ആശിക്കരുത്. നമുക്ക് നീക്കി വെച്ചിരിക്കുന്നത് എന്താണോ അത് മാത്രം നമ്മൾ സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം നമ്മൾ ആശിക്കരുത് എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. ചൂട്, വെളിച്ചം, തീ. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ പരമോന്നത സത്ത, ആ പരമസത്യത്തെ എന്തിനോടാണ് ഉപമിക്കുന്നത്? അഗ്നിയോടാണ് ഉപമിക്കുന്നത്. ആ പരമസത്യത്തെ അഗ്നിയോട് ഉപമിക്കുന്നു. ചേതനയും അചേതനവുമായ വസ്തുക്കളെ അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തിനോടും ഉപമിക്കുന്നു. അപ്പൊ അഗ്നി എന്ന് പറഞ്ഞാല് ആ പരമോന്നത സത്യം, ആ പരമസത്യത്തെ അഗ്നിയോട് ഉപമിക്കുന്നു. ചേതനയായിട്ടുള്ള അചേതനയായിട്ടുള്ള വസ്തുക്കളെ അഗ്നിയുടെ ചൂടിനോടും പിന്നെ പ്രകാശത്തിനോടാണ് ഉപമിക്കുന്നത്. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ, അഗ്നി എന്താണ്? ചൂടുമായിട്ടും ഊർജം തരുന്നു, പ്രകാശമായിട്ടും ഊർജം തരുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ശക്തികളെ വ്യത്യസ്തമായ രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. സകലതിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായി പ്രവർത്തിക്കുന്നു. ഭഗവാനാണ് എല്ലാറ്റിന്റെയും നിയന്താവ്, ഭഗവാനാണ് രക്ഷകൻ, ഭഗവാനാണ് നിർദ്ദേശകനും. ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ പ്രവർത്തിക്കുന്നു. കൃഷ്ണനിൽ നിന്ന് വേർപിരിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നശിക്കും. അതിനാൽ ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവനുണ്ടായിരിക്കണം. അപ്പൊ എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിശക്തി ആർക്കുണ്ടായിരിക്കണം? നമുക്കുണ്ടാകണം. കാരണം ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ളതാണ്. ഭഗവാനാണ് അതിന്റെ നിയന്താവ്. എല്ലാം ഭഗവാന്റെ അംശമാണ്. എല്ലാറ്റിലും ഭഗവാനുണ്ട്. അപ്പൊ ഇതെല്ലാം ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ്, ഈശ്വരന്റെ തന്നെയാണ്. അപ്പൊ ഈശ്വരനാണ് ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ. നമ്മളല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിശക്തി ആർക്കുണ്ടാകണം? നമുക്കുണ്ടാകണം എന്ന് പറയാണ്. നമ്മളിൽ ഭഗവാനിൽ നിന്ന് വേറെ പിരിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നാശം സംഭവിക്കും. അഗ്നിയിൽ നിന്ന് ആ തീപ്പൊരി പോകുന്ന പോലെ, അഗ്നിയിൽ നിന്ന് തീപ്പൊരി പോയി കഴിഞ്ഞെന്താണ്? അത് കുറച്ച് കഴിയുമ്പോഴേക്കും അത് അണഞ്ഞു പോകും. അതേപോലെ തന്നെ ഭഗവാനിൽ നിന്ന് വേറെ പിരിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കാണ്? നമ്മള് നശിച്ചു പോകാണ് ചെയ്യുന്നത്. ഒരു സെക്കൻഡ്. ഓരോരുത്തരുടെ വിഹിതം, എല്ലാവർക്കും വ്യത്യസ്ത വിഹിതമുണ്ട്. ഉദാഹരണം പറയാണ്. ഒന്നാമത്തെ ഉദാഹരണം, പശു പാല് നൽകുന്നു. പാൽ സ്വയം കുടിക്കുന്നില്ല. അവൾ പുല്ലും ധാന്യവും ആഹരിക്കുന്നു. പാലാണെങ്കിൽ മാനവ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിൽ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് ഉദാഹരണം പറയാണ്. ഓരോരുത്തരുടെ വിഹിതം ഉണ്ട്, അത് മാത്രമേ സ്വീകരിക്കുന്നുള്ളൂ, മറ്റുള്ളത് സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്ന ഉദാഹരണം ഒന്നാമത്തെ പറയുന്നത് പശുവിനെ പറയാണ്. പശു എന്താ ചെയ്യണം? നമുക്ക് പാല് തരും. എന്നിട്ട് പശു എന്ത് ചെയ്യും? പശു സ്വയം പാല് കുടിക്കാതെ ആ പാല് നമുക്ക് നൽകും. പശു എന്നിട്ട് പുല്ലും ധാന്യവുമാണ് പശു കഴിക്കുന്നത്. ആ പാലാണെങ്കിലോ മനുഷ്യ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിലാണ് ആ പാല് നൽകുന്നത്. ഒന്നാമത്തെ ഉദാഹരണം. പിന്നെ പറയുന്നു പുലി. രണ്ടാമത്തത്, ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാലോ ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ട ഭക്ഷണം പച്ച മാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. അപ്പൊ ഒരു പുലിക്ക് നമ്മൾ ചോറ് കൊടുത്താലോ ഗോതമ്പോ പാലോ കൊടുത്താൽ അത് കുടിക്കില്ല. അതിനെന്താണ് പറഞ്ഞിട്ടുള്ള ഭക്ഷണം? പച്ച മാംസത്തിന്റെ രൂപത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആര് കഴിക്കുന്നത്? ഒരു പുലി കഴിക്കുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ആ ഒരു വിഹിതം, ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന അർഹതപ്പെട്ട വിഹിതം മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഓരോരുത്തരും സ്വീകരിക്കുന്നത്.
ദൈവത്തെ കേന്ദ്രീകരിച്ചുള്ള ആശയം. ഉദാഹരണം പറയാം, ഈശാവാസി തത്വം. അതാണ് പറയുന്നത്. ഈശാവാസി തത്വം എന്ന് പറഞ്ഞാല് നമ്മളൊരു വീട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്ത് വേണം? കുറെ വസ്തുക്കൾ വേണം. മണ്ണ് വേണം, മരം വേണം, കല്ല് വേണം, ഇരുമ്പ്, സിമെന്റ് തുടങ്ങിയ പല വസ്തുക്കൾ ചേർത്താണ് നമ്മൾ എന്ത് നിർമ്മിക്കുന്നത്? ഒരു വീട് നിർമ്മിക്കുന്നത്. ഉപനിഷത്തിന്റെ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലൊരു പദാർത്ഥവും നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധ്യമല്ല. നമുക്ക് കഴിയും. അതായത് നമ്മളിപ്പോ ഒരു വീട് നിർമ്മിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ച മണ്ണാവാം, മരമാകാം, കല്ലാകാം, ഇരുമ്പ്, സിമെന്റ്, ഇതൊക്കെ എന്താണ്? ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയ വസ്തുക്കൾ കൊണ്ട് നമ്മളുടെ ഉപയോഗത്തിനനുസരിച്ച് നമ്മൾ മാറ്റിയെടുക്കുക ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മൾ അത് മാറ്റിയെടുക്കുന്നു. പക്ഷെ നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് നമുക്കറിയണം. നമുക്ക് അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ സംഘടിപ്പിച്ച് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ മാത്രമേ കഴിയൂ. അപ്പൊ നമുക്ക് എന്തേ സാധിക്കുള്ളൂ? നമുക്ക് അതിനൊക്കെ നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ കഴിയുമെന്നല്ലാതെ ഇതിനൊന്നും ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. മണ്ണുണ്ടാക്കാൻ നമുക്ക് സാധിക്കില്ല, കല്ലുണ്ടാക്കാൻ സാധിക്കില്ല. ഇതൊന്നും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് എന്തേ പറ്റുള്ളൂ? ഈ പ്രകൃതിയിൽ തന്നിരിക്കുന്ന ഈ വസ്തുക്കൾ കൊണ്ട് നമുക്ക് അതിനെന്ത് ചെയ്യാം? നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാനേ നമുക്കത് സാധിക്കുള്ളൂ. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശപ്പെടാൻ വയ്യ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെയ്തത് കൊണ്ട് നമുക്ക് അതിന്റെ ഉടമസ്ഥാവകാശം, നമ്മളാണ് അതിന്റെ ഉടമസ്ഥൻ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും നമുക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭൗതിക പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ അതിനൊന്നും നമുക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല, ഉടമസ്ഥത അവകാശപ്പെടാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതാണ് ഈശാവാസി തത്വം എന്ന് പറഞ്ഞാല് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടിയ വസ്തുക്കള് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മുടെ പരിശ്രമത്തിലൂടെ നമുക്ക് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റി തീർക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒന്നും ഉടമസ്ഥത നമുക്ക് അവകാശപ്പെടാൻ സാധിക്കില്ല. എല്ലാം ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണ് നമുക്ക് പറയാം. വൃന്ദാവനത്തിലെ ഭഗവാൻ അല്ലെ. സ്വന്തം വിഹിതം പിന്തുടരുന്നില്ലെങ്കിൽ പിന്നെന്താ സംഭവിക്കുക? പൂച്ചകളെയും പട്ടികളെയും പോലെ കലഹിക്കുന്നത് മനുഷ്യവിഹിതമല്ല. പൂച്ചകളും പട്ടികളും കലഹിക്കുന്നതിനാൽ പാപസ്പർശമേൽക്കുന്നില്ല. എന്നാൽ മനുഷ്യന് പാപകർമ്മങ്ങൾ ഉണ്ടാകുന്നു. മനുഷ്യൻ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചാൽ അവൻ ഒരു മൃഗമാകും. അപ്പൊ നമുക്ക് അറിയാം, കുറെ ജീവാത്മാക്കളുണ്ട്. മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങള്, പക്ഷികള് കുറെ ഉണ്ട്. 84 ലക്ഷം നമുക്കറിയാവുന്നതാണത്. അപ്പൊ അതില് പൂച്ചകള് അല്ലെങ്കിൽ പട്ടികള് കലഹിക്കുന്നത് കൊണ്ട് അവർക്ക് എന്തുണ്ടാവില്ല? അവർക്ക് പാപസ്പർശം ഏൽക്കില്ല. കാരണം എന്താണ്? അവരുടെ അവബോധം മനുഷ്യരിനേക്കാളും താഴ്ന്ന നിലയിലാണ്. ആരുടെ അവബോധം? ഏറ്റവും ഉയർന്ന അവബോധം ഉള്ളത് മനുഷ്യനാണ്. അപ്പൊ മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് എന്തുണ്ടാകുന്നത്? പാപഫലങ്ങൾ പാപസ്പർശം ഏൽക്കുന്നത് ആർക്കാണ്? മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ്. ആ മനുഷ്യൻ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തില് അടുത്തൊരു ജന്മം എന്താകാം? ആ കർമ്മത്തിന്റെ ഫലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ജന്മം, ഒരു ശരീരം ആ മനുഷ്യന് സ്വീകരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഈ മൃഗങ്ങള്, പക്ഷികള്, പൂച്ചകള്, പട്ടികള് എന്തോ ആയിക്കോട്ടെ, അതിനൊന്നും എന്തുണ്ടാവില്ല? അതിന് താരതമ്യേന അവബോധം കുറവാണ്. പക്ഷെ അവർക്കൊന്നും എന്തില്ല? ആ പാപസ്പർശം ഏൽക്കേണ്ടതായിട്ട്, ചെയ്യുന്ന കർമ്മത്തിന്റെ പാപസ്പർശം ഏൽക്കേണ്ടതായിട്ട് വരുന്നില്ല. മൃഗങ്ങളുടെ വിഹിതം മനുഷ്യന് ഉപയോഗിച്ചു കഴിഞ്ഞാലോ അവൻ ആരായിട്ട് മാറും? മൃഗമായിട്ട് മാറും. കാരണം ഓരോ മൃഗത്തിനും ഓരോ മനുഷ്യനും ഭഗവാൻ എന്ത് വെച്ചിട്ടുണ്ട്? ഓരോ വിഹിതങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും എന്താ ചെയ്യാൻ പാടുള്ളൂ? അവരവരുടെ വിഹിതം മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. മറ്റുള്ളവരുടെ ആശിക്കാനോ സ്വീകരിക്കാനോ പാടില്ല. എന്നിട്ടും മനുഷ്യൻ അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ ആരാണ്? മനുഷ്യൻ മൃഗമാണ്. കാരണം മൃഗങ്ങൾ അത് ചെയ്യുന്നില്ല. മൃഗങ്ങൾ വന്നിട്ട് മനുഷ്യരുടെ വിഹിതം എടുക്കുന്നില്ല. മനുഷ്യനാണ് എന്ത് ചെയ്യുന്നത്? മൃഗങ്ങളുടെ വിഹിതം എടുക്കുന്നെങ്കിൽ അവൻ ആരാണ്? പിന്നെ മൃഗമാണെന്നാണ് പറയുന്നത്. പിന്നെ പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. എന്നാൽ ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ അതിന് കഴിയും. അപ്പൊ നമുക്കറിയാവുന്നതാണ്, മൃഗങ്ങൾക്കോ പക്ഷികൾക്കോ പൂച്ചകൾക്കോ ഒന്നും നമുക്ക് എന്ത് സാധിക്കില്ല? ഉപദേശം നൽകാൻ നമുക്ക് സാധിക്കില്ല. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കൊടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ആർക്ക് കൊടുക്കാൻ സാധിക്കും? മനുഷ്യർക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ആചാര്യന്മാരിലൂടെ, ശാസ്ത്രങ്ങളിലൂടെ എന്ത് സാധിക്കും? ആ മനുഷ്യവർഗത്തിന് ഈശ്വരന്റെ സന്ദേശം നൽകാനായിട്ട് കഴിയും. അപ്പൊ ആ ഈശ്വരന്റെ സന്ദേശം സ്വീകരിക്കുക എന്നുള്ളതാണ് ആരുടെ ധർമ്മം? മനുഷ്യന്റെ ധർമ്മം. അതല്ലെങ്കിൽ ആ മനുഷ്യൻ പിന്നെ ആരാണ്? മൃഗതുല്യനാണ്. കാരണം മൃഗങ്ങൾക്ക് ഉപദേശം സ്വീകരിക്കാനോ മനസ്സിലാക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പൊ ആ മനുഷ്യൻ ആ ഉപദേശം
സ്വീകരിക്കാനായിട്ട് മനുഷ്യൻ എന്തുണ്ട്, അവർക്ക് മനുഷ്യജന്മം കിട്ടിയാൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജന്മമായിട്ടാണ് എന്തിനെ പറയുന്നത്, ആ ഒരു മനുഷ്യജന്മത്തെ പറയുന്നത്. അപ്പൊ ആ മനുഷ്യജന്മം കിട്ടി ആചാര്യന്മാരിലൂടെ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളിലൂടെ നമുക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം മനസ്സിലാക്കാനും ആ സന്ദേശം നമുക്ക് സ്വീകരിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം, നമ്മുടെ ആ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിലോ മൃഗജന്മം തന്നെയാണ് ആരുടെ ജന്മം, മനുഷ്യജന്മം എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത്രയാണോ നമ്മളെ ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ ഇതിൽ മെയിനായിട്ട് പറയുന്നത് എന്താണ്, ഓരോരുത്തരും അവരവർക്ക് നീക്കി വെച്ചിരിക്കുന്ന വിഹിതം മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടേത് നമ്മൾ ആശിക്കാനായിട്ട് പാടില്ല എന്നാണ് നമ്മൾ ഇതിൽ പറയുന്നത്, ഒന്നാമത്തേൽ പറയുന്നത്. കാരണം പ്രപഞ്ചത്തിലുള്ള എല്ലാതും ആരുടെ നിയന്ത്രണത്തിലും നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. കാരണം ഭഗവാന്റെയാണ് നിയന്ത്രണത്തിൽ, എല്ലാവർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരും എന്ത് ചെയ്യുക, ആ നിയമം അനുസരിച്ച് അവർക്ക് നീക്കി വെച്ചത് മാത്രം നമ്മൾ സ്വീകരിക്കുക, അല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ആശിക്കാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്, ഈ ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തതും കൂടി രണ്ടും നോക്കാം. ആദ്യത്തെ 3 മന്ത്രം കണക്ട് ചെയ്ത് പോകുന്നതാട്ടോ, നമുക്കത് നോക്കാം. അപ്പം ശ്രീ ശ്രീരാധ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരേ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേച്ഛതം സമഃ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരേ. ഇപ്പോ നമ്മള് കഴിഞ്ഞ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്, പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അതുകൊണ്ട് ഓരോരുത്തരും തനിക്കായി നീക്കിവെക്കപ്പെട്ട വിഹിതം മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ, അർഹമായ വസ്തു മാത്രം സ്വീകരിക്കാം, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത് എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് അല്ലെ. ഈ രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഒന്നാമത്തേനെ കണക്ട് ചെയ്തിട്ടാണ്. ആ പറഞ്ഞ രീതിയിൽ ആ വിധത്തിൽ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തി, അതായത് ഇപ്പൊ ഭഗവാൻ പറഞ്ഞ പോലെ നമുക്ക് അർഹതപ്പെട്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അങ്ങനെ പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം അത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോ രണ്ടാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്, ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ഓരോരുത്തർക്ക് നീക്കി വെച്ച ആ വിഹിതം മാത്രം സ്വീകരിച്ചുകൊണ്ട് കഴിയുന്ന ഒരു വ്യക്തിക്ക് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം എന്താണ്, ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ എന്ത് വരുത്തില്ല, കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല. എത്ര വർഷം ഇവിടെ ജീവിച്ചാലും അവർക്ക് അവിടെ എന്ത് വരില്ല, കർമ്മബന്ധനത്തിൽ വരില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മം ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ പിന്നെ അവിടെ എന്ത് വരുന്നില്ല, ബന്ധനം ഉണ്ടാകുന്നില്ല. നമുക്ക് ഇപ്പൊ കർമ്മബന്ധനങ്ങൾ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോ ഈ വിധത്തില് തുടരുന്ന ഒരു വ്യക്തി, ഈ വിധത്തിൽ തുടരുന്നൊരുവന് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം അത്തരത്തിൽ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അവൻ എന്ത് ബാധിക്കില്ല, കർമ്മബന്ധനങ്ങൾ ബാധിക്കില്ല, കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കപ്പെടുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ അത് ഒന്നാമത്തെ കണക്ഷനാണ്. രണ്ടാമത്തത്, ഒന്നാമത്തേല് പറഞ്ഞു എല്ലാതും ഭഗവാന്റെ നിയന്ത്രണത്തിലും അതുപോലെ തന്നെ ഭഗവാന്റെ ഉടമസ്ഥതയിലും ഉള്ളതാണ് സർവ്വചരാചരങ്ങളും ഈ പ്രപഞ്ചത്തിലുള്ള. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ആ അർഹതപ്പെട്ട അവരുടെ വിഹിതം മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടേത് ആശിക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തെ മന്ത്രം. രണ്ടാമത്തെ മന്ത്രത്തിൽ പറയാണ് അതേ രീതിയിൽ, അതായത് മറ്റുള്ളവരുടെ വിഹിതം നമ്മൾ ആശിക്കാതെ നമ്മൾ കഴിയുകയാണെങ്കിൽ, നമ്മൾ പ്രവൃത്തി തുടരുകയാണെങ്കിൽ നമുക്ക് 100 കണക്കിന് വർഷം ഇവിടെ ജീവിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. കാരണം എന്താണ്, അത്തരത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാരണം അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങൾ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. ഈ ഭഗവാൻ പറയുന്ന ഈ കാര്യങ്ങൾ തെറ്റിച്ച് പ്രവർത്തിക്കുന്നത് ആരാണ് കൂടുതല്,
മനുഷ്യരാണ് അല്ലെ. മാത്രമല്ല മനുഷ്യർക്ക് ആ വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട്. അപ്പൊ മനുഷ്യര് ചെയ്യുന്നതിനാണ് എന്ത് വരുന്നത്, അവിടെ ഫലങ്ങൾ വരുന്നത്, ബന്ധനങ്ങൾ വരുന്നത് മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തികൾക്കാണ്. മറ്റു മൃഗങ്ങൾക്ക് ഒന്നിനും എന്ത് വരുന്നില്ല, അത് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. മനസ്സിലായോ? പറയാവോ? ഓരോരുത്തർക്കും നീക്കിവെക്കുന്ന വിഹിതം മാത്രം സ്വീകരിക്കുന്ന ഒരുവൻ നൂറുകണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധത്തിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്കിവിടെ എത്ര നാള് വേണമെങ്കിലും ജീവിക്കാം, നൂറുകണക്കിന് വർഷം നമുക്ക് ജീവിക്കാം. കാരണം എന്താണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ കർമ്മങ്ങൾ നമ്മളെ ബാധിക്കുന്നില്ല. കാരണം നമ്മൾ ചെയ്യുന്നത് ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാൻ നിർദ്ദേശിച്ച രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മളവിടെ എന്ത് വരുന്നില്ല, കർമ്മബന്ധനം നമുക്ക് വരുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയുമില്ല എന്നാണ് ഇതിൽ പറയുന്നത്. രണ്ടാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത് 3 തരം പ്രവർത്തനങ്ങൾ. നമുക്കറിയാം കർമ്മം വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തികൾ. അപ്പൊ നമ്മൾ ശാസ്ത്രപ്രകാരം വേദങ്ങളിൽ പറഞ്ഞിരുന്ന രീതി പ്രവർത്തിക്കുകയാണ് എന്താണ് കർമ്മം. ജീവശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ വർത്തിക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഭക്തിയുടെ സേവന തലത്തിൽ ഏർപ്പെടാനോ ഫലോദിഷ്ട കർമ്മങ്ങൾ അവസാനിപ്പിക്കാനോ കഴിയണമെന്നില്ല. അപ്പൊ നമ്മൾ ആ ജീവാത്മാക്കളുടെ ശ്രേണിയിൽ വളരെ താഴ്ന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ എന്ത് സാധിക്കണമെന്നില്ല, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കണമെന്നില്ല. ഫലോദിഷ്ട കർമ്മങ്ങൾ, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ അവസാനിപ്പിക്കാനും കഴിയണമെന്നില്ല. കാരണം അത് പതുക്കെ നമുക്ക് അത് ചെയ്തു വരാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം നമ്മൾ കാമ്യകർമ്മങ്ങൾ അവസാനിപ്പിക്കണം, നമ്മളിപ്പോ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നത് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും പെട്ടെന്ന് സാധിക്കില്ല. എന്താ പറ്റുള്ളൂ, പതുക്കെ നമുക്കത് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. കർമ്മബന്ധനം. ജീവസത്തുകൾ നൈസർഗികമായി അനശ്വരരാണ്. ജീവാത്മാക്കൾ സ്വമേധയാ തന്നെ എങ്ങനെയാണ്, നൈസർഗികമായിട്ട് അവര് അനശ്വരരായിട്ടുള്ളതാണ്. എന്നാൽ ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. അപ്പോ ഈ ജീവാത്മാവിനെ സംബന്ധിച്ച് ജീവാത്മാവിന് ഭഗവാന്റെ പോലെ തന്നെയാണ് ജീവാത്മാവും എങ്ങനെയാണ്, സച്ചിദാനന്ദനാണ് ജീവാത്മാവും സത്യചിത്താനന്ദനാണ്. പക്ഷേ ഈ ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം മൂലം, ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ ആ പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം മൂലമാണ് ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നത്, ജീവാത്മാവ് ആ പ്രകൃതിയുടെ സ്വാധീനത്തിൽ വരുന്നതും അതില് ഗുണങ്ങൾ സ്വാധീനിക്കുന്നതും അങ്ങനെയാണ് സ്വാധീനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്, ആ ഭൗതിക പ്രകൃതിയുമായുള്ള ബന്ധനം കാരണം അതിന് വീണ്ടും ശരീരങ്ങൾ മാറേണ്ടതായിട്ട് വരും. ജീവാത്മാവിന് ശരീരം മാറേണ്ടതായിട്ട് വരും. ജീവാത്മാവ് ശരിക്കും എങ്ങനെയാണ്, അനശ്വരമായിട്ടുള്ളത് തന്നെയാണ്. ഭഗവാന്റെ പോലെ തന്നെ സച്ചിദാനന്ദനാണ് ജീവാത്മാവ്. അതിനെ ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അഥവാ കർമ്മബന്ധനം എന്ന് വിളിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ. അതിനെയാണ് എന്ത് പറയുന്നത്, ദേഹാന്തര പ്രാപ്തി. ആത്മാവിന്റെ ദേഹാന്തര പ്രാപ്തി അല്ലെങ്കിൽ കർമ്മബന്ധനം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്നിങ്ങനെയുള്ള വ്യത്യസ്ത ഇസങ്ങൾ കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അതായത് ബന്ധന കാരണമായ കർമ്മങ്ങൾ വശ്യമായ രൂപങ്ങൾ. ഇപ്പൊ നമ്മൾ പരോപകാരം ചെയ്യുന്നത്, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, ഇങ്ങനെ പല പേരുകളിൽ നമ്മൾ ചെയ്യുന്ന വ്യത്യസ്ത തരത്തിലുള്ള ഇസങ്ങൾ, ഇതൊക്കെ എന്താണ്, കർമ്മബന്ധനത്തിന് കാരണമാകുന്നതാണ്. ഇതൊക്കെ കർമ്മബന്ധനത്തിന് കാരണമാകുന്നതാണ്. അതിന്റെ വശ്യമായ രൂപങ്ങളായിട്ടാണ് ഇതിനൊക്കെ പറയുന്നത്. എന്നാൽ ഒരാൾക്ക് അതിനു മുകളിൽ ജീവിക്കണമെങ്കിൽ അവൻ ഈശ്വര കേന്ദ്രമാക്കണം. അവൻ എന്ത് ചെയ്യണം, ഈശ്വരനെ കേന്ദ്രമാക്കണം. ഈശ്വരനെ കേന്ദ്രമാക്കണം. പിന്നെ ഗൃഹസ്ഥൻ, ക്ഷേമകാംക്ഷി, സോഷ്യലിസ്റ്റ് എന്നീ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം സംഭവിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് പ്രവർത്തിക്കുമ്പോഴും നമ്മൾ എന്താണ്, ഭഗവാനെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമുക്ക് അവിടെ എന്ത് വരുന്നില്ല, ഗൃഹസ്ഥനായാലും പരക്ഷേമകാംക്ഷിയായാലും സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ കുഴപ്പം വരുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരും, കർമ്മത്തിന്റെ ബന്ധനം നമുക്ക് അനുഭവപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യുന്ന പ്രവർത്തികളെ ഈശ്വര കേന്ദ്രമാക്കിക്കൊണ്ട് ഈശ്വരനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഭഗവാനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ പരക്ഷേമ പ്രവർത്തനങ്ങളായാലും ഒരു ഗൃഹസ്ഥൻ ചെയ്യുന്ന പ്രവർത്തികളായാലും സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും അവിടെ എന്ത് സംഭവിക്കുന്നില്ല, ബന്ധനം നമുക്ക് സംഭവിക്കുന്നില്ല.
മാനവികമായ പ്രവർത്തനങ്ങൾ ശ്രീ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കിയാൽ അത് ഒരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. അപ്പൊ നമ്മൾ മാനവികമായ പ്രവർത്തനങ്ങൾ നമ്മൾ മനുഷ്യർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പരോപകാര പ്രവർത്തനങ്ങൾ ഇപ്പൊ ഈ പറഞ്ഞ ഇസങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് ഇതൊക്കെ ഈശോപനിഷത്തിന്റെ അന്തസത്തയോടെ പ്രാവർത്തികമാക്കി. അപ്പൊ ഈശോപനിഷത്തിന്റെ അന്തസത്ത എന്ന് പറയുന്നത് എന്താണ്? ഈശാവാസ തത്വം എന്ന് പറയുന്നത് ഓരോരുത്തരും അവരവരുടെ വിഹിതം, ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല. കാരണം ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക, ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ പാലിക്കുക. ആ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് പറഞ്ഞത്? അത് ഒരു തരം കർമ്മയോഗമായി പരിഗണിക്കുന്നു. അപ്പൊ അത് കർമ്മയോഗമാകാണ്. കാരണം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ് നമ്മൾ പാലിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ അതെങ്ങനെയായിട്ട് മാറാണ്? അത് ഒരു തരത്തിലുള്ള കർമ്മയോഗമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കർമ്മി, വികർമ്മി, അകർമ്മി നമുക്ക് അറിയാവുന്നതാണ്. വികർമ്മി എന്ന് പറഞ്ഞതാണ് വേദങ്ങൾ അനുസരിക്കാത്തവർ, വേദങ്ങൾ അനുസരിക്കുന്നില്ല, ഹീനതരമായ ജന്മത്തിനുള്ള സാധ്യതയാണ്, വിശുദ്ധരായ ആളുകളെ വിലമതിക്കുന്നില്ല, ജീവിതത്തിന്റെ ജീവിത ലക്ഷ്യത്തിന്റെ നാശമാണ് അവർക്ക്. വികർമ്മി എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവര്, ഹീനതരമായിട്ടുള്ള ജന്മത്തിന്റെ സാധ്യതയുള്ളവരാണ്. വിശുദ്ധരായ ആളുകളെ വിലമതിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എങ്ങനെ സാക്ഷാത്കാരം നേടാൻ സാധിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് എത്താത്ത, ശാസ്ത്രങ്ങളെ കുറിച്ചും ഒന്നും അറിയാത്ത അജ്ഞാനികളാണ് ആര്? വികർമ്മികൾ എന്ന് പറയുന്നത്. കർമ്മികൾ എന്ന് പറഞ്ഞാല് ശാസ്ത്രങ്ങൾ അനുസരിക്കുന്നവരാണ്, ധർമ്മനിഷ്ഠരാണ്, ദേവന്റെ ശരീരവും സ്വർഗവും നേടുന്നു, കാരണം ഒടുവിൽ മർത്യലോകത്തിലേക്ക് മടങ്ങുന്നു. കർമ്മികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഫലം അനുഭവിക്കാൻ അവരെവിടേക്ക് പോകും? സ്വർഗലോകങ്ങളിലേക്ക്, ദേവന്റെ ലോകങ്ങളിലേക്ക്, ദേവലോകങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും. അവിടെ ചെന്ന് അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം അനുഭവിച്ചതിന് ശേഷം ഒടുവിൽ എവിടേക്ക് മടങ്ങും? മർത്യലോകത്തിലേക്ക് മടങ്ങും. ക്ഷീണേ പുണ്യ മർത്യലോകം വിശന്തി, ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ ആ പുണ്യഫലങ്ങൾ തീരുമ്പോ മർത്യലോകത്തിൽ വരും. വീണ്ടും കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും സ്വർഗത്തിലേക്ക് പോകും. അത് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നവരാണ്. അത് അങ്ങനെയാണ് ആര്? കാമ്യകർമ്മം ചെയ്യുന്നവർ, കർമ്മികൾ ചെയ്യുന്നത്. അകർമ്മികൾ എന്ന് പറഞ്ഞാല് കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നവരാണ് ആര്? അകർമ്മികൾ. ഫലോദിഷ്ട കർമ്മങ്ങൾ ബന്ധപ്പെടുത്തുന്നുവെന്നും പുനർജന്മത്തെ അർത്ഥമാക്കുന്നുവെന്നും മനസ്സിലാക്കുന്നു. അപ്പൊ അകർമ്മികൾ എന്ന് പറഞ്ഞാല് ചെയ്യുന്ന കർമ്മം മുഴുവൻ ആർക്ക് സമർപ്പിക്കുന്നു? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണയോടെ ചെയ്യുന്നവരാണ് ആര്? അകർമ്മികൾ. കൃഷ്ണഭക്തിയുടെ വേദിയിൽ എത്തിയിരിക്കുന്നവര്, ഭഗവാന്റെ ഭക്തി ചെയ്തുകൊണ്ട് പോകുന്നവരാണ് അകർമ്മികൾ എന്ന് പറഞ്ഞാൽ. അവർക്കറിയാം ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങള് എന്തിന് കാരണമാകും? ബന്ധനത്തിന് കാരണമാകും, പുനർജന്മത്തിന് കാരണമാകുന്നതാണെന്ന് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ഈ അകർമ്മികൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ശ്രീ ഈശോപനിഷത്ത് ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണെന്ന് പറയുന്നത് ഈശോപനിഷത്തിൽ പറയുന്നത് ഈശ്വരാവബോധത്തോടു കൂടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കർമ്മശേഷി വിനിയോഗിക്കണം എന്ന് പറയുന്നത്. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ വർഷങ്ങളോളം ജീവിക്കാൻ നമ്മൾ അഭിലാഷിക്കുന്നു. അപ്പൊ ഈശ്വരാവബോധത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലോ നമുക്ക് വർഷങ്ങളോളം നമുക്ക് ജീവിക്കാം. മറിച്ചായി കഴിഞ്ഞാലോ നമുക്ക് ആ ദീർഘായുസ് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. നമ്മൾ എത്ര നാള് ജീവിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രധാന. ഒരു വൃക്ഷം 100 കണക്കിനോ 1000 കണക്കിനോ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ, ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ, പന്നികളെ പോലെയും പട്ടികളെ പോലെയും പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ, ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. അപ്പൊ നമ്മള് എത്ര നാള് ജീവിക്കുന്നു എന്നുള്ളതല്ല പ്രാധാന്യം, നമ്മൾ ആ ജീവിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഖഡ്വാംഗ മഹാരാജാവിന്റെ കഥ കേട്ടിട്ടുണ്ട് അല്ലെ? എന്താണ് ചെയ്തത് വെച്ചാൽ ഒരു മുഹൂർത്തം, അദ്ദേഹത്തിന്റെ സമയം ഒരു മുഹൂർത്തം എന്ന് മനസ്സിലാക്കിയപ്പോ ആ ഒരു ചെറിയൊരു സമയം കൊണ്ട് അദ്ദേഹം എന്താ ചെയ്തത്? ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു. പരീക്ഷിത് മഹാരാജാവ് ആ 7 ദിവസം മരണത്തെ മനസ്സിലാക്കിയപ്പോ ആ 7 ദിവസം എന്താണ്? ഭാഗവതം കേൾക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് ഉപയോഗിക്കും. അപ്പൊ നമ്മളെ എത്ര നാള് നമ്മൾ ജീവിച്ചു എന്നുള്ളതല്ല എന്താണ് പ്രാധാന്യം, ആ ജീവിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നുള്ളത്. ഒരു വൃക്ഷം 100 കണക്കിന് വർഷം അല്ലെങ്കിൽ 1000 കണക്കിന് ജീവിച്ചാലും വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിക്കുന്നത് കൊണ്ടോ, ഉല പോലെ ശ്വസിക്കുന്നത് കൊണ്ടോ,
പന്നികളെ പോലെയോ പട്ടികളെ പോലെയോ പ്രത്യുൽപാദനം നടത്തുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ ഒരു പ്രയോജനമില്ല. അപ്പൊ നമുക്ക് എന്താ വേണ്ടത്? നമ്മള് ഈശ്വരാവബോധത്തോടു കൂടി നമ്മുടെ കർമ്മശേഷി ഉപയോഗിക്കുക. നമ്മള് ഈശ്വരാവബോധത്തോടു കൂടി ജീവിക്കുക. ഭഗവാൻ എന്താണോ നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് നമ്മൾ ചെയ്യാം. അതാണ് നമ്മൾ എവിടേക്ക് എത്തിക്കുന്നത്? നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ നമ്മുടെ കഴിഞ്ഞു. വളരെ ചെറുതായതുകൊണ്ട് എളുപ്പം പോകുന്നുണ്ട് അല്ലേ? ഇതില് രണ്ടാമത്തെ എന്താ പറഞ്ഞത്? അപ്പൊ നമ്മള് ഒന്നാമത്തെ വെച്ചിട്ട് രണ്ടാമത്തെ വേറെ. ഒന്നാമത്തെ പറഞ്ഞു ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളതെല്ലാതും എങ്ങനെയാണ്? സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലും ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഓരോരുത്തർക്കും ഭഗവാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ അർഹതപ്പെട്ട വിഹിതം മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരുടെ ധനം ആശിക്കാനായിട്ട് പാടില്ല എന്നാണ് ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടത്. രണ്ടാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ആ വിധത്തിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, അതായത് നമുക്ക് അർഹതപ്പെട്ടത് ഭഗവാൻ നീക്കി വെച്ചത് മാത്രം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, അങ്ങനെ പ്രവൃത്തി തുടരുന്ന ഒരു വ്യക്തിക്ക് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം എന്താണ്? കർമ്മബന്ധനത്തില് അദ്ദേഹത്തെ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യന് ഇതല്ലാതെ വേറൊരു വഴിയില്ല. വേറൊരു വഴിയില്ല എന്നുള്ളത് എടുത്തു പറയുന്നുണ്ട് രണ്ടാമത്തെ മന്ത്രത്തിൽ. കാരണം ഈ നിയമങ്ങൾ തെറ്റിക്കുന്നത് ആരാണ്? മനുഷ്യരാണ് അല്ലെ? മറ്റുള്ളവരെ തെറ്റിച്ചാലും അത്രയും പ്രശ്നമില്ല. കാരണം എന്താണ്? അവരുടെ അവബോധം അത്രയാണ്. മറ്റുള്ള മൃഗങ്ങൾ ഇപ്പോ ചോറ് കഴിച്ചാലോ അല്ലെങ്കിൽ അവരങ്ങനെ തെറ്റിച്ചാലോ ഒന്നും നമുക്ക് പറയല്ല. പക്ഷെ മനുഷ്യരെങ്ങനെയാണ്? മനുഷ്യരങ്ങനെയല്ല. മനുഷ്യർ തെറ്റിക്കാതെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചു പോകേണ്ടതാണ്. കാരണം ആ മനുഷ്യജന്മമാണ് നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ടാണ് നമുക്ക് മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മള് ഭഗവാൻ പറയുന്നത് അനുസരിക്കാതെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെ നമ്മളത് തെറ്റിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അല്ലാതെ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളതാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളത് ഇവിടെ നമുക്ക് എടുത്തു പറഞ്ഞുതരാണ്. ഈ മൂന്നാമത്തതും കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം ഇതുമായിട്ട്. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്താണ്? അപ്പോ സാക്ഷാത്കാരം നേടാന്നുള്ളതാണ് അല്ലെ? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം നമുക്ക് എത്തേണ്ടത് എവിടേക്കാണ്? നമുക്ക് നമ്മളെ പരമമായ സ്ഥാനത്തേക്ക്, നമ്മൾ എവിടെ നിന്നാണോ വന്നത് തിരിച്ച് നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. പിന്നെ മൂന്നാമത്തെ മന്ത്രത്തിൽ അതാണ് പറയുന്നത്. അസുര്യ നാമതേ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. അസുര്യ നാമതേ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. അസുര്യ നാമതേ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി യേകേ ച ആത്മഹനോ ജനഃ. ഇതിൽ പറയുന്നു ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ മൂന്നാമത്തേല് പറയുന്നത് ആത്മഹന്താവ് എന്ന് വെച്ചാല് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തവൻ. ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ നിർദ്ദേശങ്ങളും ഭഗവാൻ പറഞ്ഞതൊക്കെ അനുസരിച്ച് നമ്മൾ പറഞ്ഞു കർമ്മബന്ധനത്തിൽ നമ്മൾ തളയ്ക്കില്ലെന്ന്. കാരണം കർമ്മബന്ധനം കൊണ്ടുള്ള പ്രോബ്ലം എന്താണ്? നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല. നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ നിൽക്കേണ്ടതായിട്ട് വരും. നമുക്ക് പുനർജന്മം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായിട്ട് പുണ്യലോകത്തിൽ പോകാം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മർത്യലോകത്തിൽ വരാം. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമുക്ക് എന്തിനു സാധിക്കില്ല? ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കില്ല. അപ്പൊ ഇവിടെ പറയുന്നത് മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ആത്മഹന്താവ്, അതായത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ഏതൊരുവനായാലും ശരി, അവൻ എന്താണ് പറയുന്നത്? ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലെ എത്തിച്ചേർന്നേ മതിയാകൂ. ഉറപ്പ് പറയാണ് ഇവിടെ ഈശോപനിഷത്ത്. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവരെല്ലാവരും എവിടേക്ക് പോകേണ്ടി വരും? ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ട് വരുമെന്ന് ഇവിടെ ഈശോപനിഷത്തിൽ പറയുന്നത്. നമ്മൾ ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, അവർക്ക് ഒരിക്കലും ഭഗവാൻ അറിയാനുള്ള അവസരം കിട്ടുന്നില്ല. അവർ വീണ്ടും വീണ്ടും താഴ്ന്ന യോനികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഈശോപനിഷത്തിലും പറയുന്നതാണ് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ, അതായത് ആത്മഹന്താവ് ആരായാലും ശരി, അവർക്ക് എന്താണ്? ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക്
എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ മൂന്നാമത്തെ മന്ത്രം? മനസ്സിലായി. എളുപ്പമാണല്ലോ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞായതുകൊണ്ട്. പറഞ്ഞൊന്ന്. ആത്മഹന്താവ് കൃഷ്ണ വായിക്കട്ടെ? പറഞ്ഞോളൂ മാതാജി. ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ എത്തിച്ചേർന്നേ മതിയാകൂ. ഇപ്പൊ അടുത്തതിൽ പറയുന്ന മനുഷ്യജീവിതം എന്ന് പറഞ്ഞാല് ഉത്തരവാദിത്തമുള്ള ജീവിതമാണ്. മുകളിലേക്ക് പോകണോ താഴേക്ക് ഇറങ്ങണോ അതേപടി തുടരണോ എന്നതിനുള്ളൊരു ഘട്ടം. അതായത് മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ള ജീവിതങ്ങളിൽ നിന്നും, അതായത് മൃഗജീവിതങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു ജീവിതമാണ് ആരുടെ ജീവിതം? മനുഷ്യജീവിതം. കാരണം ചുമതലാബോധം ആർക്കുണ്ട്? മനുഷ്യർക്കുണ്ട്. മറ്റുള്ള മൃഗങ്ങൾക്ക് ഇല്ലാത്തൊരു കാര്യമാണ് എന്ത്? ചുമതലാബോധം, വിവേചന ബുദ്ധി. ഇതൊക്കെ ആർക്കുള്ളതാ? മനുഷ്യർക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഉത്തരവാദിത്തമുള്ളൊരു ജീവിതമാണ്. നമുക്ക് മനുഷ്യരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവർക്ക് എന്തില്ല? അത്തരത്തിൽ ചുമതലാബോധം ഇല്ല, വിവേചിച്ചറിയാനുള്ള ബുദ്ധി ഇല്ല. അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മൃഗജീവിതത്തിന്, മൃഗങ്ങളെ അപേക്ഷിച്ച് മനുഷ്യരെ സംബന്ധിച്ച് പറഞ്ഞ മനുഷ്യരുടെ ജീവിതം ഉത്തരവാദിത്തമുള്ളതാണ്. അത് മുകളിലേക്ക് പോകണോ താഴേക്ക് ഇറങ്ങണോ അതേപടി തുടരണോ എന്നതിനുള്ളൊരു ഘട്ടമാണിത്. നമ്മള് ആ മനുഷ്യജീവിതം കൊണ്ട് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും നമ്മൾ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകണോ താഴത്തെ ലോകങ്ങളിലേക്ക് പോകണോ, അത് നമുക്ക് ഈ ഭൂമിയിൽ തന്നെ നിൽക്കണോ എന്നുള്ളത് ആർക്ക് തീരുമാനിക്കാം? മനുഷ്യർക്ക് തീരുമാനിക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന ആ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് വരുന്നത്? ആ ജന്മം തീരുമാനിക്കപ്പെടുന്നത്. മനുഷ്യ ജന്മത്തിന് കിട്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ് അടുത്ത ജന്മം നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത്, എങ്ങോട്ട് പോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. മുകളിലേക്ക് പോകണോ, അതായത് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകണോ, താഴ്ന്ന ലോകങ്ങളിലേക്ക് പോകണോ, ഭൂമിയിൽ തന്നെ നിൽക്കണോ എന്ന് തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ രണ്ടു തരത്തിലാണ് മനുഷ്യരുള്ളത്. എന്താണ്? ഒന്ന് സുരന്മാര്, രണ്ടാമത്തെ അസുരന്മാര്. സുരന്മാരെന്ന് പറഞ്ഞാല് ചുമതലാബോധം കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്നും ഭിന്നമായി വർത്തിക്കുന്നു. അതായത് സുരന്മാരെന്ന് പറഞ്ഞാൽ എന്താണ് പറഞ്ഞ? സുരന്മാരെന്ന് പറഞ്ഞാല് ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുക, അതായത് ശാസ്ത്രങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ആര്? സുരന്മാരെന്ന് പറഞ്ഞാല്. അപ്പൊ അവർക്ക് അറിയാം അവരുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, ചുമതലകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യുന്നു? ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം ധാർമ്മികമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നവരാണ് ആര്? സുരന്മാരെന്ന് പറയുന്നത്. ചുമതലാബോധമുള്ളവരാണ്, അതനുസരിച്ച് തന്നെ പ്രവർത്തികളെല്ലാം ചെയ്യുന്നവരാണ് ആര്? സുരന്മാര്. അസുരന്മാരെന്ന് പറഞ്ഞാലോ ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരായവര്. അസുരന്മാരെന്ന് പറഞ്ഞാൽ ശാസ്ത്രങ്ങളെ നിന്ദിക്കുന്നവര്, ധർമ്മശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവര്, ആ ശാസ്ത്രങ്ങളെ കുറിച്ച് അറിയാത്തവര്, അജ്ഞരായവര്, അതിനെ അവഗണിക്കുന്നവര്, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? അസുരന്മാരിൽ വരും. സുരന്മാരെന്ന് പറയുമ്പോൾ ചുമതലാബോധത്തോടു കൂടി ശാസ്ത്രത്തെ കുറിച്ച് അറിയുന്നവരാണ്, ധർമ്മത്തിനനുസൃതമായ രീതിയിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരാണ് സുരന്മാര്. അസുരന്മാരെന്ന് പറയുമ്പോൾ ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരായിട്ടുള്ളവരും തന്നിഷ്ടത്തിന് ജീവിക്കുന്നവരും എല്ലാം എന്തിൽ വരും? ഈ അസുരന്മാരിൽ. അപ്പൊ രണ്ടു തരത്തിലുള്ള മനുഷ്യരാണുള്ളത്. ഒന്ന് സുരന്മാരും ഒന്ന് അസുരന്മാരും. ഒന്ന് ശാസ്ത്രങ്ങൾക്ക് അനുസൃതമായിട്ട് ജീവിക്കുന്നു, മറ്റവര് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നു. അതാണ് രണ്ട് മനുഷ്യരുടെ. നമുക്കൊരു ഉപമ നമുക്ക് പറയാണ്, സമുദ്രത്തിന്റെ ഉപമ പറയാണ്. ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഈ സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒരു തോണിയാണ്, ഖനരൂപത്തിലുള്ള തോണി. അപ്പൊ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് എന്താണ്? ഈ സമുദ്രം കവർ ചെയ്യാനായിട്ട്. സമുദ്രം എന്ന് പറഞ്ഞത് ഭൗതിക ലോകമാണ്. ഭൗതിക ലോകത്തിനെയാണ് സമുദ്രം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതിക ലോകം സമുദ്രം. ആ ഭൗതിക ലോകത്തിനെ മറികടക്കാനായിട്ട്, ഭൗതിക ലോകത്തിൽ നിന്ന് കടക്കാൻ വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ള അതായത് ശരീരം എന്ന് പറഞ്ഞത്. അപ്പൊ എന്താണ്? ഭൗതിക ലോകം സമുദ്രമാണെങ്കിൽ ആ സമുദ്രത്തിൽ നിന്ന് മറികടക്കാൻ നമുക്ക് എന്ത് വേണം? ഒരു തോണി വേണം. ആ തോണിയാണ് നമ്മുടെ ശരീരം. ഇനി ആചാര്യന്മാരും ശാസ്ത്രങ്ങളൊക്കെ എന്താണ്? കടത്തുകാര്, സമർത്ഥരായിട്ടുള്ള കടത്തുകാരാണ് ആചാര്യന്മാരും. അതുപോലെ തന്നെ വൈദിക സാഹിത്യങ്ങളെല്ലാം കടത്തുകാര്, സമർത്ഥരായിട്ടുള്ള കടത്തുകാര് ആണ്. അപ്പൊ നമ്മളെ ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞൊരു സമുദ്രമാണ്. അപ്പൊ ഭൗതിക ലോകം സമുദ്രമാകുമ്പോ മനുഷ്യന്റെ ശരീരം എന്ന് പറയുന്നത് ആ സമുദ്രം കടക്കാൻ നമുക്ക് എന്ത് വേണം? ഒരു തോണി വേണം. ആ തോണിയാണ് മനുഷ്യ ശരീരം. ആ തോണി തുഴയുന്ന വ്യക്തി കടത്തുകാര്. ആ കടത്തുകാരാണ് ആര്? ആചാര്യന്മാരും
വൈദികരും പിന്നെ നമ്മളെ ശാസ്ത്രങ്ങളെല്ലാം. മനുഷ്യ ശരീരത്തിന്റെ പ്രത്യേകതകൾ, സവിശേഷതകള് എന്ന് പറയുന്നത് ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റ്. അപ്പൊ നമുക്ക് മനുഷ്യ ശരീരത്തിന് കുറെ പ്രത്യേകതകളുണ്ട് അല്ലെ? കാരണം ആ മനുഷ്യന് മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്, ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്, ഭഗവാനെ ആരാധിക്കാൻ സാധിക്കുന്നത്, ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ആർക്കാണ്? ഭഗവതം പഠിക്കാൻ സാധിക്കുന്നു, ഭഗവത്ഗീത കേൾക്കാൻ സാധിക്കുന്നു, ശാസ്ത്രങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ വിവേചിച്ചറിയാനുള്ള ബുദ്ധിയുള്ളതും അതനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ആർക്കും മാത്രമാണ്? മനുഷ്യന് മാത്രമാണ്. ഇതൊക്കെ മനുഷ്യന്റെ സവിശേഷതകളാണ്. അത് അനുകൂലമായ കാറ്റാണത്. കാരണം നമുക്കത് എന്ത് സാധിക്കും? ആ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ സ്ഥാനത്തേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോ ഈ സമുദ്രത്തിന്റെ ഉപമ വെച്ച് പറയുമ്പോ അപ്പൊ മനുഷ്യ ശരീരം ഒരു തോണിയായിട്ട് പറയാണ്. ഭൗതിക ലോകം എന്ന് പറയുന്നത് സമുദ്രമാണ്. ആ സമുദ്രത്തെ മറികടക്കാൻ ഉപയോഗിക്കുന്ന ഒരു തോണിയാണ് എന്ത്? നമ്മുടെ ശരീരം. ആ തോണിയുടെ കടത്തുകാരാണ് ആചാര്യന്മാരും സാഹിത്യങ്ങളും. പിന്നെ നമ്മുടെ ആ ശരീരത്തിന്റെ സവിശേഷതകളാണ് എന്ത്? നമുക്ക് അവിടേക്ക് എത്താനായിട്ട് അനുകൂലമായിട്ട് വരുന്ന കാറ്റ്. ശരീരത്തിന്റെ സവിശേഷതകൾ എന്ന് പറഞ്ഞ എന്തൊക്കെ വരിക? മനുഷ്യ ശരീരത്തിന്റെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മനുഷ്യന് എന്തുണ്ട്? ബുദ്ധിയുണ്ട്, വിവേചിച്ചറിയാനുള്ള കഴിവുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തിനു സാധിക്കും? നമുക്ക് ഈ ശാസ്ത്രങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും, നമുക്ക് ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കും, ഭഗവത്ഗീത പഠിക്കാനായിട്ട് സാധിക്കും, നാമം ജപിക്കാൻ സാധിക്കും. ഇതൊക്കെ നമുക്ക് മനുഷ്യ ശരീരം കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് അനുകൂലമായ കാറ്റാണ്. അപ്പൊ നമ്മളൊരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഏറ്റവും ശ്രേഷ്ഠമായൊരു ജന്മമായിട്ടാണ് എന്തിനെ പറയുന്നത്? മനുഷ്യജന്മത്തെ പറയുന്നത്. ആ മനുഷ്യജന്മം നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട് അല്ലെ? ലാസ്റ്റ് ജന്മമാണ് മനുഷ്യന്റെ ജന്മം എന്ന്. അത് ലാസ്റ്റ് ജന്മമാക്കാനുള്ളത് ആരുടെ കഴിവാണ്? ആ മനുഷ്യന്റെ കയ്യിലായിരിക്കുന്നത്. ആ ജന്മം ലാസ്റ്റ് ജന്മം ആക്കണോ വേണ്ടെന്നുള്ളത് ആരാ തീരുമാനിക്കുന്നത്? ആ വ്യക്തികളാണ് തീരുമാനിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വീണ്ടും ജന്മം എടുക്കാം, താഴ്ന്ന യോനിയിൽ വന്ന് ജന്മം എടുക്കാം, അല്ലാതെ ഇരിക്കാം. പക്ഷെ അത് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ചാണ്. അപ്പൊ അതാണ് പറയുന്നത് സമുദ്രത്തിനുമായിട്ട് ഉപമ ചെയ്യുന്നത്. മനസ്സിലായത്? മനസ്സിലായി. ഭൗതിക ലോകം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു ആ സമുദ്രമാണ്. ആ സമുദ്രത്തില് മറികടക്കാൻ ഉപയോഗിക്കുന്ന തോണിയാണ് മനുഷ്യ ശരീരം. ആചാര്യന്മാരും കടത്തുകാരും എന്ന് പറയുന്നത് ആചാര്യന്മാരും സാഹിത്യങ്ങൾ എന്ന് പറയുന്നത് അതിലെ കടത്തുകാരാണ്. ആ ശരീരത്തിന്റെ സവിശേഷതകള് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ ഉപയോഗിക്കുന്ന അനുകൂലമായ കാറ്റാണ്. അടുത്ത ജന്മം നമ്മൾ എവിടേക്ക് പോകും? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചത്, ഭഗവത്ഗീത 6-ാം അധ്യായം 41-43 ശ്ലോകത്തിൽ പറയുന്നത്, ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന ഒരാൾ താനും ഈശ്വരനുമായുള്ള ശാശ്വത ബന്ധം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അയാൾക്ക് എന്ത് സംഭവിക്കുന്നില്ല? നഷ്ടം സംഭവിക്കുന്നില്ല. അത്തരക്കാർക്ക് സംസ്കാര സമ്പന്നരായ ബ്രാഹ്മണരുടെയോ വൈശ്യരുടെയോ ഗൃഹങ്ങളിൽ വന്ന് പിറക്കാനിട വരുന്നു. അപ്പൊ നമ്മൾ പഠിച്ചതാണല്ലേ, ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നുണ്ട്. കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു, നമ്മൾ ഇതിനൊക്കെ ചെയ്ത് കുറച്ചെത്തിയപ്പോ നമുക്കത് സാഹചര്യം കൊണ്ടോ എന്തെങ്കിലും കാരണം കൊണ്ട് ഇതൊന്നും നമുക്ക് മുന്നിലോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. എന്താണ് അവർക്ക് സംഭവിക്കാന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട് ഭഗവാനോട്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഒരിക്കലും നന്മ ചെയ്യുന്നവർക്ക് ഒരിക്കലും ദുർഗതി വരില്ല എന്നാ ഭഗവാൻ പറയുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞേ? അങ്ങനെയുള്ളവർക്ക് വീണ്ടും അവർ ചെയ്ത പുണ്യഫലം, കാരണം അവർ ചെയ്ത്, ഇപ്പൊ നമ്മളിവിടെ ഒരു ക്ലാസ് കേട്ട് ഈ സമയം ഇരിക്കുന്നത്, ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ 1 മണിക്കൂർ ഇരിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു പുണ്യ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ആ ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ അനുഭവിക്കും. അപ്പൊ അത് അനുഭവിക്കാൻ നമ്മൾ എവിടെ പോകും? പുണ്യലോകത്തിൽ പോകും. സ്വർഗലോകത്തിൽ പോയി ആ പുണ്യഫലങ്ങൾ അനുഭവിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ എവിടേക്ക് വന്ന് ജന്മമെടുക്കും? മർത്യലോകത്തില്, ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. ആ ജന്മം എടുക്കുമ്പോ നമ്മൾ എങ്ങനത്തെ കുടുംബങ്ങളിലായിരിക്കും ജന്മം എടുക്കുന്നത്? ധനാഢ്യരുടെ കുടുംബങ്ങളില്, വൈഷ്ണവരുടെ കുടുംബങ്ങളില്, ധർമ്മബോധമുള്ളവരുടെ കുടുംബങ്ങളില്, അല്ലെങ്കിൽ ബ്രാഹ്മണരുടെ കുടുംബങ്ങളില് ജന്മം എടുത്തുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? വീണ്ടും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാകും എന്നാണ് ഭഗവത്ഗീതയില് ഭഗവാൻ അത് പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്ന നിലയിലുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം അസുരഗ്രഹങ്ങളെ പ്രാപിക്കും. നേരെ മറിച്ച് ഒരു മനുഷ്യനായിട്ട്
അപ്പൊ ഒരു മനുഷ്യൻ ചെയ്യേണ്ടതായിട്ടുള്ള ചുമതലകൾ അത് നിർവഹിക്കാൻ നമ്മൾ വീഴ്ച വരുത്താണെങ്കിൽ നമുക്ക് എങ്ങോട്ട് പോകേണ്ടി വരും? ആസുരികമായിട്ടുള്ള ഗ്രഹങ്ങളെ ആയിരിക്കും നമ്മൾ താഴ്ന്ന തലത്തിലേക്ക് നമ്മൾ പോകേണ്ടതായിട്ട് വരും. ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകലോകങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഇപ്പൊ നമ്മളൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമുക്കറിയാം എത്രയോ പേരുണ്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ ആഗ്രഹമില്ലാതെ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ താല്പര്യമില്ലാതെ നടക്കുന്നവര്. അപ്പൊ അവരൊക്കെ എന്താ പറയണത്, നമുക്കിങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് നമുക്ക് ഇത്രയും മനുഷ്യന്റെ ഒരു ജന്മം കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ ശ്രേഷ്ഠമായൊരു ജന്മമാണത്. ആ ഒരു ജന്മം കിട്ടിയിട്ടും നമ്മൾ അതിനൊരു ശ്രമം പോലും ചെയ്യാതെ മായാമോഹിതരായിക്കൊണ്ട് ഈ ഭൗതിക സന്തുഷ്ടിയുമായിട്ട് അത്യാസക്തി പുലർത്തുന്ന ഏതൊരു വ്യക്തിക്കും എവിടേക്ക് പോകേണ്ടി വരും? അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക്, നരകലോകത്തിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് ഇവിടെ ഈശോപനിഷത്തിൽ പറയുന്നത്. ആത്മസംഭാവിത ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത ആളെ ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകനായി കണക്കാക്കാം. അപ്പോൾ ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മഹന്താവ് അതല്ലെങ്കിൽ ആത്മനാശകനായിട്ടാണ് പറയുന്നത്. എങ്ങനെയാണ്? നമുക്ക് ഇത്രയും സൗകര്യങ്ങളുണ്ട്, നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രങ്ങളുണ്ട്, ഗുരുക്കന്മാരുണ്ട്, ഇതൊക്കെ നമുക്ക് ഉണ്ടായിട്ടും ഇതൊന്നും പ്രയോജനപ്പെടുത്താതെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഒരു വ്യക്തി, അയാൾ ആരാണ്? ആത്മഹന്താവ്, ആത്മാവിനെ ഹനിക്കുന്നവനാണ് അല്ലെങ്കിൽ ആത്മാവിന് നാശകനാണ്. നാശകനായിട്ടാണ് ആ വ്യക്തിയെ കണക്കാക്കുന്നത്. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നെന്ന് ശ്രീ ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് നൽകുന്നു. അപ്പൊ ഈശോപനിഷത്ത് താക്കീത് നൽകാണ് ഇവിടെ എന്ത്? ആത്മാവിനെ അവഗണിക്കുന്നവൻ. അതായത് നമ്മളെ മനുഷ്യജന്മം കൊണ്ട് നമുക്ക് മനുഷ്യ ശരീരം കൊണ്ട് നമ്മൾ ഈ ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രവൃത്തി എന്ന് പറയുന്നത് ആ ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ശരീരം കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കർമ്മം. ഏറ്റവും നല്ലൊരു പ്രവൃത്തി എന്ന് പറയുന്നത് അതാണ്, നമ്മുടെ ആത്മാവിനെ സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്നുള്ളത്. അതിന് പ്രവർത്തിക്കാതെ ആത്മാവിനെ അവഗണിച്ചുകൊണ്ട് അങ്ങേയറ്റം അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നു. അങ്ങനെയുള്ളവർക്ക് നിരന്തരമായിട്ട് ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നുവെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകാണ് നമ്മള്. ഈശോപനിഷത്ത് താക്കീത് നൽകാണ്. കാരണം നമ്മുടെ ഈ ശരീരം നമ്മൾ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താതെ ആത്മാവിനെ അവഗണിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? നിരന്തരമായിട്ട് ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നു എന്നാണ് ഇവിടെ എന്ത് പറയുന്നത്? ഈശോപനിഷത്ത് താക്കീത് നൽകുന്നത്. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആധുനിക സംസ്കാരത്തിൽ എന്താ ചെയ്യുന്നത്? ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതായത് നമ്മൾ എന്താ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുന്നു. ഇത്തരം അവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. അതായത് ഇവിടെ പറയുന്നത് ഒരു മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ പറഞ്ഞു ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. അതായത് പരിഷ്കൃത മൃഗമായ ഒരു ആധുനിക മനുഷ്യനെ സമീപിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ച് സംസാരിക്കും. അപ്പൊ നമ്മളൊരു വ്യക്തിയോട് കണ്ട് സംസാരിക്കുകയാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അയാൾ അത് അംഗീകരിക്കില്ല. അയാൾ എന്താ പറയാ? വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ എന്ത് പറയും? തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടാണ്. തൊഴിലില്ലായ്മ പ്രശ്നത്തെ കുറിച്ചാണ് പറയുന്നത്. ഇത്തരം ഒരവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അപ്പൊ നമ്മുടെ പ്രകൃതി നിയമത്തിന്റെ ക്രൂരത നമ്മൾ പറയുന്ന ശരിയായ രീതിയിൽ എടുക്കേണ്ട കാര്യം എടുക്കാതെ അല്ലാത്ത കാര്യത്തിനെ കുറിച്ചാണ് ആര് പറയുന്നത്? ആധുനിക മനുഷ്യർ ചിന്തിക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. ഉപസംഹാരം. മനുഷ്യ ജന്മത്തിന്റെ പ്രാധാന്യം. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മനുഷ്യജന്മം നമുക്ക് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത്യുന്നതമായ പരിപൂർണത നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ എന്തിനു വേണ്ടിയിട്ടുള്ളതെല്ലാം വെറുതെ കഠിനാധ്വാനം ചെയ്തു പോയി ജീവിച്ച് ഇപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളൊരു പേര് പറയുന്നുണ്ടല്ലോ, ഓർമ്മയുണ്ടോ? എന്താണ് പറഞ്ഞത് അവര്?
പിശുക്കന്മാരെന്ന് പറഞ്ഞ കൃപണന്മാർ അല്ലെ, കൃപണൻ എന്ന് പറയുന്നുണ്ട്. അതായത് പട്ടികളെയും പൂച്ചകളെയും ഒക്കെ പോലെ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജീവിച്ച് വെറുതെ ജീവിച്ച് പോകുന്നവരാരാണ്? കൃപണന്മാരാണെന്ന് പറഞ്ഞു. ഇവിടെയും അത് തന്നെ പറയുന്നത്, കഴുതുകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നൽകിയിട്ടുള്ളത്, മറിച്ച് നമുക്ക് എന്ത് വേണം? ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടണം. അപ്പൊ നമ്മള് ആ പരിപൂർണത നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് എന്ത്? ഈ ഒരു മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അഥതോ ബ്രഹ്മ ജിജ്ഞാസ, ആ പരമസത്യത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് അന്വേഷിക്കാത്തിടത്തോളം മനുഷ്യന്റെ ഏതൊരു പ്രവർത്തനവും പരാജയമായി കണക്കാക്കണം. അതിനാൽ തങ്ങൾ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്ന് വന്നു, മരണശേഷം എവിടേക്ക് പോകും എന്ന് ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നവർ ഭഗവത്ഗീത മനസ്സിലാക്കാൻ ശരിയായ വിദ്യാർത്ഥികളാണ്. അപ്പൊ നമ്മള് എന്ത് വേണം? അഥതോ ബ്രഹ്മ ജിജ്ഞാസ, പരമസത്യത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് അന്വേഷിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. മനുഷ്യന്റെ ഏതൊരു പ്രവർത്തനവും അല്ലെങ്കിൽ എന്താണ്? പരാജയമാണ്. ആ പരമസത്യത്തെ കുറിച്ച് അന്വേഷിക്കുക. അതായത് നമ്മൾ എന്തുകൊണ്ട് ഇവിടെ വന്നു, നമ്മൾ മരണശേഷം എങ്ങോട്ട് പോകും, അപ്പൊ എന്തിനാണ് നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഇതൊക്കെ നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഭഗവത്ഗീത പഠിക്കാനുള്ള ശരിയായ വിദ്യാർത്ഥികളായി മാറിയെന്ന് മനസ്സിലാക്കാം. നമുക്കറിയണം നമ്മൾ ആരാണ്, നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത്, നമുക്ക് മരണശേഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മളിവിടെ കഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്തിനായി ഇത് പഠിക്കാനുള്ള യോഗ്യതയുള്ള യഥാർത്ഥ വിദ്യാർത്ഥികളായി എന്ന് പറയാം. ആ പരമസത്യത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് അന്വേഷിക്കാത്തിടത്തോളം നമുക്ക് എന്താണ്? നമ്മുടെ ഓരോ പ്രവൃത്തിയും പരാജയമാണെന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. निताई गौर